സാധാരണ എല്ലാ വർഷവും ജൂൺ ഒന്നാം തീയതി ഈ ദിവസം വലിയ ആരവങ്ങളോടെയും പ്രവേശനോത്സവത്തോടെയും നിറയെ കരച്ചിലും ബലൂണും ഒക്കെ ആയിട്ടാണ് ആരംഭിക്കാറ്. പക്ഷേ ഈ വർഷം വളരെ വ്യത്യസ്തമായിട്ട് ഒരു ജനകീയ ഇടപെടലോടുകൂടി നമ്മുടെ സ്കൂൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് കുട്ടികൾ മാത്രമല്ല വലിയ ആളുകളും ഒന്നിലും നാലിലും പത്തിലും ഒക്കെ ഇരുന്ന് കഥയും പാട്ടും ഒക്കെ കേട്ട് വളരെ രസകരമായിട്ട് ജൂൺ ഒന്നാം തീയതി അവസാനിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്രയും ജനകീയമായൊരു സ്കൂൾ ആരംഭം നമ്മുടെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ പറ്റും. ഒന്നാം ദിവസം നല്ല രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ അവസാനിച്ചത്. ചിലയിടങ്ങളിൽ മാത്രം ചെറിയ ടെക്നിക്കൽ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. പരക്കെ നേരിട്ടൊരു പ്രശ്നം മീഡിയത്തിൻ്റെതാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത് കണ്ടത് മലയാളം ക്ലാസ്സുകൾ ചിലത് ഇംഗ്ലീഷിൽ വേണമെന്നും, ഇംഗ്ലീഷ് ക്ലാസ്സുകൾ പഠിപ്പിക്കുമ്പോൾ എന്തൊരു ഇംഗ്ലീഷാണ്, ഇങ്ങനെ പഠിപ്പിച്ചാൽ മനസ്സിലാവുകയോ, കുറേ മലയാളത്തിലാക്കണം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളാണ്. നമുക്കറിയാം നമ്മുടെ ക്ലാസ് റൂമുകളിൽ അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോൾ മുന്നിലിരിക്കുന്ന കുട്ടികളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ക്ലാസ്സുകളാണ്. സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ ദിവസം നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ഒരു പ്രീ ടെസ്റ്റ് ഒക്കെ നടത്തി കുട്ടികൾ എങ്ങനെയുള്ള കുട്ടികളാണ്, അവരുടെ പഠന നിലവാരമൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും. ഇപ്പോൾ കേന്ദ്രീകൃതമായ രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് സാധ്യമല്ല. ഇത് പരിഹരിക്കണമെങ്കിൽ സൂം പോലെയുള്ള ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടോ ഓരോ അധ്യാപകനും സ്വന്തം ക്ലാസ്സിലേക്ക് പോവുകയും അവിടുത്തെ കുട്ടികളെ അവരുടെ നിലവാരവും മീഡിയവും അനുസരിച്ച് പഠിപ്പിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. 12,000 അധ്യാപകർ ദിവസേന 6 മണിക്കൂർ നേരത്തേക്കുള്ള വീഡിയോ തുടർച്ചയായിട്ട് 40 ലക്ഷം കുട്ടികളിലേക്ക് എത്തിക്കണമെങ്കിൽ ചില്ലറ ഇന്റർനെറ്റ് ഒന്നും പോരാ. ഇപ്പം തന്നെ ഒരുപാട് പേര് ഫേസ്ബുക്ക് ലൈവിലും വിക്ടേഴ്സിൻ്റെ ആപ്പിലും ഒക്കെ കാണാൻ ശ്രമിച്ചിട്ടും അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ വളരെ കാത്തിരുന്ന ഒരു ക്ലാസ് ആയിരുന്നു ഒന്നാം ക്ലാസ്സിലേത്. നമുക്കറിയാം ടി വിയിലൂടെയൊക്കെ നമുക്ക് എത്രമാത്രം ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ വളരെ രസകരമായിട്ടാണ് സായി ടീച്ചർ ഒന്നാം ക്ലാസ്സിൽ ക്ലാസ് എടുത്തത്. പ്രത്യേകിച്ച് തങ്കുപൂച്ചേൻ്റെ കഥയൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് പറയുന്നത്. ചില ആളുകൾ അതിനുശേഷം ഒരുപാട് നല്ല നല്ല രസമുള്ള കമൻറ്റുകളൊക്കെ ഇട്ട് ടീച്ചർ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. എങ്കിലും ചില വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ കണ്ടു തങ്കുപൂച്ചേന്ന് വിളിക്കുമ്പോൾ കുറേ പേര് എന്തോ എന്നൊക്കെ പറഞ്ഞ് മറുപടി പറയുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ റിപ്ലൈ ചെയ്യുന്ന ആളുകൾ ഇതുവരെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഒട്ടും വളർന്നിട്ടില്ലെന്നാണ്. അതിൻ്റെ കൂടുതൽ തന്നെ പറയാൻ പറ്റുന്നത് ഇനി ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുമ്പോൾ അതേ സമയം തന്നെ എഴുതിപ്പിക്കുകയോ വരപ്പിക്കുകയോ ടീച്ചർ പറയുന്ന അതേ കാര്യങ്ങൾ കുട്ടികൾ വീട്ടിലിരുന്ന് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ വളർന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒന്നാണ്. ഫേസ്ബുക്ക് ലൈവിൻ്റെയും യൂട്യൂബ് വീഡിയോയുടെയും താഴെ ഒരുപാട് പേര് പലതരം കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്, എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ളതും അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ. ഇതൊക്കെ തന്നെ ഒരു വിദ്യാഭ്യാസ രീതി എങ്ങനെയാണ് ജനകീയമാവുന്നത് എന്നതിൻ്റെ തെളിവ് തന്നെയാണ്. ഈ ആഴ്ചയിലെ ട്രയൽ തീരുന്നതിന് മുൻപ് തന്നെ എല്ലാ DTH സംവിധാനങ്ങളിലും വിക്ടസ്ഥാനം ലഭിക്കുകയും അതുപോലെ തന്നെ ഇത്തരം സംവിധാനങ്ങൾ ലഭ്യമാകാത്ത ഇടങ്ങളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പൊതുവായിട്ടുള്ള ക്ലാസ് മുറികൾ കൂടെ സജ്ജീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഓൺലൈൻ പഠനം വളരെ വിജയകരമായി തന്നെ അവസാനിക്കും. ഓരോ ക്ലാസ്സുകൾക്ക് ശേഷവും അധ്യാപകർ കുട്ടികളോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അമ്മുവിന്റെ ഉദാഹരണം നോക്കാം. എന്റെ പേര് നവമി, ഞാൻ 4 ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് ലൈവിൽ ക്ലാസ് തുടങ്ങി, അതിൽ എനിക്ക് ഇംഗ്ലീഷാണ് ഉണ്ടായിരുന്നത്. നല്ല ക്ലാസ്സായിരുന്നു. പിന്നെ ടീച്ചർ പാട്ടും എല്ലാം പഠിക്കുന്നു. ക്ലാസ്സിന് ശേഷം എൻ്റെ ക്ലാസ് ടീച്ചർ എനിക്ക് വാട്സപ്പിലൂടെ കുറേ വർക്കുകളെല്ലാം തന്നു. അതിങ്ങനെ എന്താ ട്രീയിൽ ഇങ്ങനെ പക്ഷികളും താഴത്ത് പുല്ലുകളും പൂക്കളൊക്കെ വെക്കണതാണ്. അത് നാളെ 10:00 മുൻപ് വാട്സപ്പിൽ ടീച്ചർക്ക് അയച്ചു കൊടുക്കുക വേണ്ടത്. ചെറിയ ചെറിയ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് സ്കൂൾ തുറക്കുന്നത് വരെ നമുക്ക് ഈ പ്രവർത്തനം വളരെ വിജയകരമായും ശക്തമായും മുന്നോട്ട് പോവേണ്ടതുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അതിനാവശ്യമാണ്. ഞാൻ അദീന ഡേസി, ടീച്ചിങ് ടെക്സ്.